പ്രൈസ്തലോ. ദൈവം സർവശക്തൻ, ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവചനം 43 അധ്യായം അതിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. ഈ വാക്യം ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ യഹോവയുടെ ഒരു പ്രവചന അരുളപ്പാടാണ്. അവിടെ പറയുന്ന 3 കാര്യങ്ങളാണ്. 1, ദൈവം വീണ്ടെടുത്തവൻ. 2, ദൈവം പേർ ചൊല്ലി വിളിച്ചവൻ. 3, ദൈവത്തിനുള്ളവൻ. അവൻ അഥവാ അവർ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ, വെള്ളത്തിന്റെ അവസ്ഥയിൽ കൂടെ കടക്കുമ്പോൾ അവൻ മുങ്ങിപ്പോകാതിരിക്കുവാൻ, താണുപോകാതെ ഇരിക്കുവാൻ ദൈവം അവനോട് കൂടെ ഇരിക്കും. നദികളിൽ കൂടി കടക്കുമ്പോൾ, നദികൾ എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഉണ്ട്, അവ അവന്റെ മേൽ കവിയാതെ വണ്ണം ദൈവം അവനോട് കൂടെയിരിക്കും. ഒന്നു മാറി പല നദികളിൽ കൂടെ കടന്നു പോകുന്ന അവസ്ഥകൾ. അപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന, കടക്കുന്ന നദികൾ കവിയാതെ വണ്ണം, മൂടാതെ വണ്ണം ദൈവം കൂടെ ഇരിക്കുന്നത് കൊണ്ടാണ്. തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല. നെബൂഖദ്നേസറിന്റെ കാലഘട്ടത്തിൽ 3 എബ്രായ ബാലന്മാരെ തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞപ്പോൾ പിന്നീട് അവർ ആ തീക്കുണ്ടത്തിലേക്ക് നോക്കുമ്പോൾ 4-മനായി ഒരുവൻ അവരോടൊപ്പം നടക്കുന്നതായി കാണുവാൻ കഴിഞ്ഞു. തീയുടെ ബലത്തെ കെടുത്തിക്കൊണ്ട് തീയുടെ നടുവിൽ നമ്മെ സൂക്ഷിക്കുന്ന ഒരു ദൈവത്തെ അവിടെ കാണുവാൻ കഴിയുന്നു. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. 3 എബ്രായ ബാലന്മാരെ തീച്ചൂളയിലേക്ക് വലിച്ചെറിയുവാൻ കടന്നുപോയ അവർ അവിടെ വഴുതി വീണപ്പോൾ അഗ്നിജ്വാല ദഹിപ്പിക്കാതെ വണ്ണം തീയുടെ നടുവിൽ ഇറങ്ങി വന്ന് ദൈവം അവരെ വിടുവിക്കുവാനിടയായി. ദൈവം നമ്മെ വീണ്ടെടുത്താൽ, ദൈവം നമ്മെ പേർ ചൊല്ലി വിളിച്ചാൽ നാം ദൈവത്തിനുള്ളവരാകയാൽ തകർത്ത് കളയുവാനോ തകർന്നു പോകുവാനോ ദൈവം സമ്മതിക്കുകയില്ല. ആ ദിവസം വരെയും സൂക്ഷിപ്പാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് നാം പിൻപറ്റുന്നത്. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.